എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു പൊങ്കലിൻ്റെ റെസിപ്പിയാണ്. കൂടുതലും തമിഴ്നാട്ടിലൊക്കെ തയ്യാറാക്കാറുള്ള ഒരു രുചികരമായ വിഭവമാണ് പൊങ്കൽ. അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഓക്കെ, എന്നാൽ വീഡിയോയിലോട്ട് പോയാലോ. അതിന് എന്തൊക്കെ ആവശ്യമായി വേണ്ടതെന്ന് നോക്കൂ. ഒരു കപ്പ് പച്ചരി, കാൽ കപ്പ് പയർ പരിപ്പ്, ആവശ്യത്തിന് നെയ്യ്, ഉപ്പ്, കായം, ഇതൊക്കെയാണ്. ഇനി ആവശ്യത്തിന് അര ടീസ്പൂൺ ഇഞ്ചി, കുറച്ച് കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ കാഷ്നട്ട്, ആവശ്യത്തിന് മല്ലിയില, 1/2 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക്, ഇതൊക്കെയാണ്. ഇനി നമുക്ക് അരി ഒന്ന് സോക്ക് ചെയ്ത് വയ്ക്കണം 1/2 മണിക്കൂർ. നല്ല സോഫ്റ്റ് ആവുള്ളൂ, അതിന് വേണ്ടിയാണ്. നല്ല വാഷ് ചെയ്തതിന് ശേഷം 1-2 തവണ എന്നിട്ട് വേണം സോക്ക് ചെയ്ത് വയ്ക്കാൻ. അതുപോലെ ഒരു 10 മിനിറ്റ് പരിപ്പ് സോക്ക് ചെയ്ത് വയ്ക്കണം. എന്നിട്ട് ഇനി നമുക്കത് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അത് ഒന്ന് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കണം നല്ലപോലെ. അത് കഴിഞ്ഞ് അത് ഒന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. കുക്കറിലോട്ടിട്ടിട്ട് ഒരു 4.5 കപ്പ് വെള്ളം ആഡ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിലാവുന്നത് വരെ ഇത് വേവിച്ചെടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്യുക. നെയ്യ് ആഡ് ചെയ്യുമ്പോൾ അതിന് നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഒരു 1/2 ടീസ്പൂൺ സോൾട്ടും. ഇപ്പോൾ അത് നല്ല തണുത്തു. ഇനി നമുക്കത് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ അത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതേ കൺസിസ്റ്റൻസിയിലാണ് അത് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് അതിൽ നല്ല ഫ്ലേവറും രുചിയെല്ലാം വരാൻ വേണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കുറച്ച് ജീരകം, കുരുമുളക്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും 1/2 ടേബിൾ സ്പൂൺ നെയ്യും ഒക്കെ ആഡ് ചെയ്തിട്ട് കുരുമുളക് ഇട്ട് റോസ്റ്റ്, ജീരകവും ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിലോട്ട് കാഷ്നട്ടും ആഡ് ചെയ്യേണ്ടതാണ്. അത് നല്ലവണ്ണം ഒന്ന് റോസ്റ്റാക്കി എഴുന്നിട്ട് കട്ട് ചെയ്ത ഇഞ്ചിയും ചേർത്ത് ഒന്ന് നല്ല റോസ്റ്റ് ആയതിനു ശേഷം കറിവേപ്പില ഇട്ട് ഇപ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ട് അതിന്. അതിലോട്ട് 2 പിഞ്ച് കായം കൂടെ ചേർക്കേണ്ടതാണ്. കായം ചേർക്കാൻ വിട്ടുപോയി. പിന്നെ അതിലോട്ടിട്ടിട്ട് അത് ഇനി ചേർത്താലും മതിയാവും. എന്നിട്ട് മല്ലിയില ആഡ് ചെയ്ത് ഒരു 10 മിനിറ്റ് അടച്ച് വയ്ക്കേണ്ടതാണ്. അപ്പോഴേ അതിൽ നല്ല ഫ്ലേവർ ഇറങ്ങുള്ളൂ. അതിന് വേണ്ടിയാണ് ഇപ്പോൾ അത് 10 മിനിറ്റായി. ഇനി നമുക്കത് നല്ല ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊങ്കലാണിത്. ഈ വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അതൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. ഇതേ രസവട, സാമ്പാർ, ചട്നി, ഇതിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റിയാണ്. അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.